ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എൻ്റെ പേര് രേവതി. ഞാനിവിടെ വന്നിരിക്കുന്നത് ആലപ്പി സ്റ്റൈൽ ഒരു ഡക്ക് റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്, അഥവാ ഡക്ക് കറിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇത് ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡക്ക് റോസ്റ്റാണ്, അഥവാ ഡക്ക് കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഡക്കാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രഷർ കുക്കറിലിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ഡക്ക് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ താറാവിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുക. പിന്നീട് ഒരു 3 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടെല്ലാം പിടിക്കും. ഇനി ഇതിലേക്ക് 2 പൊട്ടറ്റോയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുക. പൊട്ടറ്റോ ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു കൊഴുപ്പൊക്കെ കിട്ടും നമുക്ക്. ഈ ഒരു കപ്പിൻ്റെ അളവിൽ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഡക്ക് വേവാനായിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു ഫിസിലും ലോ ഫ്ലെയിമിൽ 4 ഫിസിലുമാണ് വേണ്ടത്. അത് കഴിയുമ്പോൾ നമ്മുടെ ഡക്ക് നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ആ തേങ്ങാക്കൊത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് അരച്ച ഇഞ്ചി, പിന്നെ 2-3 പച്ചമുളക് 2ആയിട്ട് പിളർന്നതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആ റോസ് സ്മെല്ലൊക്കെ മാറുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ചെറിയ ഉള്ളി എടുക്കുന്നതാണ് നല്ലത്. സവോളയ്ക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ റോസ് സ്മെല്ലൊക്കെ മാറി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വരാൻ വേണ്ടി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഇത്തിരി ഉപ്പും അതിനുശേഷം ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മിനിമം 2 തക്കാളി വരെ ആഡ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക വെന്ത് വരുന്നവരെ. നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഡക്കിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളത്തോട് കൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഡക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഡക്കിനകത്തേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചൊരു 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കുക. ആ ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് പിടിക്കും. അപ്പോൾ നമ്മുടെ ഡക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ എടുക്കാം. ഇപ്പം ഇത്തിരി ഗ്രേവിയോട് കൂടി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുക്കുക, റോസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നേരം വെച്ച് റോസ്റ്റാക്കി എടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ ഡക്ക് കറി അഥവാ ഡക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്.
സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്നു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ബെല്ലൈക്കൻ ഉണ്ട്, അതുകൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിലെ വീഡിയോസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.